അൽ വഹദത്തുൽ അഥവാ ഒന്നാം യൂണിറ്റ്, അതിലെ 3 പാഠഭാഗങ്ങളിലെ ഒന്നാമത്തെ പാഠം ഷഖ്ഷഖത്തുൽ അസ്വാഫീർ. ഇതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. കൈഫ ഹാലുക്കും യാ തുല്ലാബി? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്ക് ദുആ എന്ന് പറയുന്ന അറബി പദ്യം വിട്ടു തന്നിരുന്നു. അതെല്ലാവരും നന്നായി ചൊല്ലി പഠിച്ചു എന്ന് വിശ്വസിക്കുകയാണ്. കുറച്ച് ആളുകളൊക്കെ അത് പാടി എനിക്ക് വാട്സപ്പ് ചെയ്തു തന്നു. പക്ഷെ എന്നാലും കുറച്ച് ആളുകളും കൂടെ അത് പാടി എനിക്ക് വാട്സപ്പ് ചെയ്യേണ്ടതുണ്ട്. എല്ലാവരും അത് ഇന്നോ നാളെയൊക്കെ ആയിട്ട് അത് എനിക്ക് വാട്സപ്പ് ചെയ്തു തരണം ഇൻഷാ അല്ലാഹ്. നമ്മളിപ്പം 5ാം ക്ലാസ്സിലാണ് എത്തിപ്പെട്ടത് അല്ലേ? 1ാം ക്ലാസ്സും 2ാം ക്ലാസ്സും 3ാം ക്ലാസ്സും 4ാം ക്ലാസ്സും ഒക്കെ കഴിഞ്ഞ് നമ്മളിപ്പം 5ാം ക്ലാസ്സിൽ എത്തിപ്പെട്ടു. ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ നമുക്ക് അറബിയുടെ അൽ വഹദത്തുൽ ഊല എന്ന് പറയുന്ന ആ ഭാഗത്തിലെ ഒന്നാമത്തെ പാഠാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പം എല്ലാവരും നിങ്ങളെ പുസ്തകം തുറന്നു വെക്കണം. അതായത് നോട്ട് പുസ്തകം, ഒരു പേനയും ഒക്കെ നിങ്ങളെ കയ്യിൽ വേണം കേട്ടോ. 200 പേജിയുടെ നോട്ട് പുസ്തകവും പേനയും. നോക്കൂ കുഞ്ഞുങ്ങളെ, ആ സ്ക്രീനിലേക്ക് നല്ലൊരു വീഡിയോ. ഹായ്, എന്തൊരു രസം കാണാൻ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഉഷാറായിട്ടുണ്ടോ? എന്താണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായ സന്ദേശം? ആ ഉമ്മക്കളി അഫ്രാഹുകൾക്ക് എന്താണ് കൊടുക്കുന്നത്? ആ അഫ്രാഹുകള് ഉമ്മക്കളിയിൽ നിന്നും എന്താണ് പ്രതീക്ഷിക്കുന്നത്? നോക്കൂ ആ ബോർഡിലേക്ക് ഒരു 3-4 ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾ നന്നായി വായിച്ചു നോക്കൂ. വായിച്ചു നോക്കിയിട്ട് അതിൻ്റെ ആൻസറുകൾ എല്ലാവരും നോട്ട് പുസ്തകത്തിൽ മാർക്ക് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ ആ സംശയം എഴുതി അറിയിക്കുകയോ വോയിസ് ചെയ്യുകയോ ചെയ്യണം. മറക്കില്ലല്ലോ? ഇൻഷാ അല്ലാഹ്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അസ്സലാമു അലൈക്കും.